ക്ലാസ്സിൽ ഇപ്പൊ അറ്റൻഡൻസ് കുറവാന്ന് തോന്നുന്നു അല്ലേ? അറിയില്ല എന്താണാവോ. അത് നോക്കൂ, ഇപ്പൊ 11 പേര്. ആദ്യം കുറെ പേരുണ്ടായില്ലേ, ഇപ്പൊ ആ 13. നേരത്തെ ഉണ്ടായിരുന്ന വിജയലക്ഷ്മി മാതാജി ഒന്നും ഇല്ലേ ഇപ്പം? മാതാജി ആരെയും കാണാനില്ല. 13. നേരത്തെ ഉണ്ടായിരുന്ന നമ്മള് 23 പേരൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പൊ 13 പേരായി. പഴയതിൽ ഉഷാകുമാരി മാതാജി ഉണ്ടെന്ന് എന്നുള്ളത്. ഈ 12 സ്കന്ധം വാങ്ങിച്ചിട്ട് നമ്മളെ 1-ാം സ്കന്ധം തന്നെ മുഴുവനാവണ ഏത് കാലത്താണാവോ? ഒന്നാമത്തെ കഴിഞ്ഞു, 2 ദിയായി അല്ലേ? അതിനൊക്കെ മുമ്പ് നമ്മള് വടിയാവും. നേരത്തെ ഉള്ള തങ്കം മാതാജി, രാധ മാതാജി ഒക്കെ നേരത്തെ ഉള്ള നമ്മുടെ കൂട്ടത്തിലുള്ള. പക്ഷെ അന്ന് നമുക്കൊരു വിജയലക്ഷ്മി മാതാജി ഉണ്ടായിരുന്നു. ഇപ്പൊ വിജയലക്ഷ്മി എസ് പ്രഭുജി കയറി. ഹരേ ഹരേ കൃഷ്ണ. പ്രഭുജി സമയത്താണ് ഇങ്ങനെ വർത്തമാനം പറയണേ. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ക്ലാസ്സിൽ നിന്ന് ലീവ് ആയിക്കോളാം, നിങ്ങൾ വർത്തമാനം പറഞ്ഞോളൂ. ഒരു പ്രണാമം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാം സാഗണ ലളിതാ ശ്രീ വിശാഖാന്യതാം നമ. ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനേ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ പാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാ പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എന്റെ പ്രണാമം. ഹരേ കൃഷ്ണ. പിന്നെ ഒരു കാര്യം, ഞാൻ സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുകയാണത്. സ്ട്രീം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ സംസാരം ലോകത്തുമുള്ളവർ മുഴുവൻ കേൾക്കും, ഇത് കാണുന്നവർ മുഴുവനും. അതുകൊണ്ടാണ് ഈ സ്ട്രീം ചെയ്യുന്ന സമയത്തൊന്നും ആരും ഒന്നും സംസാരിക്കരുതെന്ന് പറയുന്നത്. ഇതിനോട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം പറയാന്നല്ലാതെ നിങ്ങൾ ഈ നാട്ടുവർത്താനം പറഞ്ഞാൽ അത് മറ്റുള്ളവര് ടെമ്പിളിലുള്ളവരും എല്ലാം കേട്ടോണ്ടിരിക്കും. മനസ്സിലായോ പറഞ്ഞത്? ഓക്കെ. ഇവിടെ നമ്മൾ മാത്രമല്ല കേൾക്കുക, അത് ബാക്കി പുറമേയുള്ള ആൾക്കാരും കേട്ടോണ്ടിരിക്കും. അപ്പൊ ഭക്തിരസാമൃത സിന്ധുവില് നമ്മള് ഭഗവാൻ കൃഷ്ണന്റെ സ്വരൂപ ലക്ഷണം, അനുകൂല ലക്ഷണം, തടസ്ഥ ലക്ഷണം, ഇതിനെ കുറിച്ചെല്ലാം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അനുശീലനം എന്ന് പറഞ്ഞാൽ എന്താണ്? അനുശീലനം എന്ന് പറഞ്ഞാൽ എന്താ?
ക്ലേശാഗ്നി, സുഭദ, ഇതൊക്കെ ആര് പറയാൻ പറ്റും? ക്ലേശാഗ്നി എന്ന് പറഞ്ഞാൽ എന്താ? ക്ലേശാഗ്നി. ഉം. സുഭദ എല്ലാം ശുഭകരമാണ്. മൂന്ന് തരം ഭക്തികളെ കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു. ഏതൊക്കെ തരം ഭക്തിയാണ്? സാധനാഭക്തി, ആ പ്രേമഭക്തി, ഉം. ഭാവഭക്തി. ഭാവഭക്തി. അങ്ങനെ 3 തരം ഭക്തി. സാഭക്തി, സാധനം, ഭാവ, പ്രേമ, ശേതി, ത്രിധോദിത. ഭക്തിയുടെ സേവനം മുക്തിക്കും അപ്പുറമാണ്. സദാ വിഷ്ണുവിനെ സ്മരിക്കുന്നതാണ് ധ്യാനം എന്ന് പറയുന്നത്. സദാ കൃഷ്ണനെ കുറിച്ച് അതായത് 32ാമത്തെ പേജ് കേട്ടോ, ഭക്തിരസാമൃത സിന്ധു 32. സദാ വിഷ്ണുവിനെ സ്മരിക്കണമെന്നാണ്. അതായത് ഭഗവാൻ കൃഷ്ണനെ ഏകാഗ്രമായി മനസ്സുറപ്പിച്ച് ധ്യാനിക്കുക എന്നതാണ്. ധ്യാനത്തിലൂടെ മനസ്സ് വിഷ്ണു രൂപത്തിൽ തന്നെ സദാ നിരതമാക്കുക. ഒരു നിമിഷം പോലും ഭഗവാനെ മറക്കാതിരിക്കുക. ഇതാണ് പത്മപുരാണം നിർദ്ദേശിക്കുന്നത്. കൃഷ്ണനെ നിരന്തരം സ്മരിക്കത്തക്ക രീതിയിൽ വേണം നമ്മുടെ ജീവിതത്തിന്റെ പ്രവർത്തനങ്ങളെ രൂപപ്പെടുത്താൻ. അതാണ് കൃഷ്ണാബോധം. ചതുർബാഹുവായ വിഷ്ണു രൂപത്തിലോ ദ്വിബാഹുവായിട്ടുള്ള കൃഷ്ണ രൂപത്തിലോ ഏതിൽ മനസ്സ് കേന്ദ്രീകരിച്ചാലും സമം തന്നെ. പത്മപുരാണം പറയുന്നു, ഏതെങ്കിലും വിധത്തിൽ സദാ വിഷ്ണുവിനെ കുറിച്ച് ചിന്തിക്കുക. ഒരിക്കലും ഒരു പരിതസ്ഥിതിയിലും അദ്ദേഹത്തെ മറക്കാതിരിക്കുക. യഥാർത്ഥത്തിൽ എല്ലാ വൈദിക തത്വങ്ങളുടെയും അടിസ്ഥാന പ്രമാണം ഇത് മാത്രമാണ്. കാരണം മേലാധികാരിയിൽ നിന്ന് ഒരു കൽപ്പന ഉണ്ടാകുമ്പോൾ തീർച്ചയായും ഒപ്പം തന്നെ ഒരു നിരോധനവും ഉണ്ടായിരിക്കും. സദാ കൃഷ്ണനെ സ്മരിക്കുക എന്നത് കൽപ്പനയെങ്കിൽ ഒരിക്കലും അദ്ദേഹത്തെ മറക്കരുത് എന്നതായിരിക്കും നിരോധനം. ഈ കൽപ്പനയുടെയും നിരോധനത്തിന്റെയും പരിധിക്കുള്ളിൽ വൈദിക തത്വങ്ങൾ പൂർണ്ണമാകുന്നു. എല്ലാ വർണ്ണങ്ങൾക്കും ആശ്രമങ്ങൾക്കും ഈ വൈദിക തത്വം ബാധകമാണ്. ജാതിക്കും തൊഴിലിനും ഈ തത്വം ഒതുങ്ങിയേ പറ്റൂ. ബ്രാഹ്മണന്മാർ, അതായത് ബുദ്ധി ഉപയോഗിച്ചിട്ട് ജോലി ചെയ്യുന്നവർ ബ്രാഹ്മണന്മാർ. ക്ഷത്രിയർ, അതായത് യോദ്ധാക്കൾ, മിലിറ്ററി, അങ്ങനെയുള്ള കാര്യങ്ങൾ. വൈശ്യർ എന്ന് പറഞ്ഞാല് കൃഷിയും വ്യവസായവും. ശൂദ്ര, സേവകർ, അതായത് സർവീസ് ചെയ്യുന്നത്, അതായത് ഗവൺമെന്റ് സർവീസ്, മറ്റ് പ്രൈവറ്റ് സർവീസ്, ഇങ്ങനെയുള്ള സർവീസുകളൊക്കെ ചെയ്യുന്നവരാണ്. അതാണ് ശൂദ്രർ എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോഴും അങ്ങനത്തെ ജോലികൾ ചെയ്യുന്നവരുണ്ട്. അതായത് ടീച്ചിങ്, പഠിപ്പിക്കുന്ന ആൾക്കാരുണ്ട്. അതുമാതിരി വേദങ്ങൾ ഉരുവിടുന്നവരുണ്ട്, ഇപ്പോഴും ഉണ്ട് അങ്ങനെയുള്ളവര്. അതുമാതിരി പൂജ ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ജോലി ചെയ്യുന്നവര് ബ്രാഹ്മണന്മാർ, അതായത് ബുദ്ധി ഉപയോഗിച്ചിട്ട് ജോലി ചെയ്യുന്നവര്. പല വിധത്തിലുള്ള സയന്റിസ്റ്റ്, ഇതൊക്കെ അതായത് ബ്രാഹ്മണ എന്ന് പറയുന്നത് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളാണ് ഊന്നുന്നത്. അങ്ങനെ അഭിരുചിയുള്ളവരാണ്. അതിപ്പോ ഏത് തരത്തിലുള്ളവരായിക്കോട്ടെ, അവരെല്ലാവരും ബ്രാഹ്മണന്മാരായിട്ട്. ആത്മീയമായിട്ടുള്ള കർമ്മങ്ങളിൽ ശ്രദ്ധയൂന്നുന്നത് അവരെല്ലാവരും ബ്രാഹ്മണന്മാർ. അതിനപ്പുറം ഭക്തിയുടെ സേവനം ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ബ്രാഹ്മണന്മാരെക്കാളും ഉന്നതിയിലുള്ള ആളുകളാണെന്ന് നമുക്ക് പറയാം. ക്ഷത്രിയരാണെങ്കിൽ മിലിറ്ററി, മറ്റു കാര്യങ്ങൾ. അപ്പൊ ഇത് നമുക്ക് കൂടുതൽ വിശദീകരിക്കേണ്ട കാര്യമില്ല. അപ്പൊ എല്ലാവർക്കും അത് അറിയുന്ന കാര്യമാണ്. അതിനു പുറമെ സന്യാസം, സർവസംഘ പരിത്യാഗികൾ. വൈദിക തത്വങ്ങൾ ആചരിക്കേണ്ടത് ബ്രഹ്മചാരി മാത്രമല്ല,
4 വർണ്ണത്തിനും ബാധകമാണ്. അപ്പൊ ഏതൊരു അവസ്ഥയിലും ഏതൊരു കർമ്മങ്ങളിലും ആ ഭഗവത് ഭക്തി, ഭഗവാന്റെ സ്മരണം ചെയ്യുക, ശുദ്ധമായിട്ടുള്ള ആ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനം ചെയ്തിട്ട് മുന്നോട്ട് പോകുക എന്നതാണ് വേണ്ടത്. അപ്പൊ ഇതില് നമ്മുടെ ശാസ്ത്രങ്ങളിൽ പല സ്ഥലത്തും പറയുന്നുണ്ട് ബ്രാഹ്മണർ, ക്ഷത്രിയർ, വൈശ്യർ, ശൂദ്രർ ഇവർ ആ ഭഗവാന്റെ പല ഭാഗങ്ങളിൽ നിന്നായിട്ട് രൂപം കൊണ്ടു എന്ന് പറയുന്നുണ്ട്. ബ്രാഹ്മണ മുഖത്തു നിന്ന് ക്ഷത്രിയർ, ബാഹുക്കളിൽ നിന്ന് വൈശ്യർ, അരക്കെട്ടിൽ നിന്ന് ശൂദ്രർ, പാദത്തിൽ നിന്ന്. അതുപോലെ തന്നെ ആശ്രമങ്ങളിൽ സന്യാസി വിരാട് രൂപത്തിന്റെ ശിരസിൽ നിന്ന് ജനിച്ചു. വാനപ്രസ്ഥൻ ബാഹുക്കളിൽ നിന്നും, ഗൃഹസ്ഥൻ അരക്കെട്ടിൽ നിന്നും, ബ്രഹ്മചാരി പാദങ്ങളിൽ നിന്ന് ജനിച്ചു. സമൂഹത്തിന്റെ 4 വിഭാഗങ്ങളെയും ആത്മീയ പുരോഗതിയുടെ വിവിധ തലങ്ങളെയും മനസ്സിലാക്കേണ്ടത് ഗുണങ്ങളെ അടിസ്ഥാനമാക്കിയാണ്. ഈ വർണ്ണവ്യത്യാസങ്ങളും ആശ്രമഭേദങ്ങളും ഭഗവാൻ തന്നെ സൃഷ്ടിച്ചതാണെന്ന് ഭഗവത്ഗീത പറയുന്നു. അവയ്ക്കാകെ അടിസ്ഥാനം വ്യക്തികളുടെ ഗുണവുമാണ്. ശരീരത്തിന്റെ വിവിധ ഭാഗങ്ങളുടെ ധർമ്മങ്ങൾ വിഭിന്നമായിരിക്കുന്നത് പോലെ സാമൂഹ്യവും ആത്മീയവുമായ ഈ ഭേദങ്ങൾ വ്യത്യസ്ത പ്രവർത്തനങ്ങൾ. അതായത് നമുക്ക് മനസ്സിലാകണം എന്ത്, ആത്മീയ രംഗത്തിൽ തന്നെയാണ് അഭിരുചി എന്നുണ്ടെങ്കിൽ അവർ അങ്ങനെയുള്ളവർ എപ്പോഴും ഉന്നത അവസ്ഥയിലായിരിക്കും. അവരുടെ ചിന്ത, അവരുടെ മാനസികമായിട്ടുള്ള സ്ഥിതി എല്ലാം ഉന്നതമായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് ലളിത ജീവനമായിരിക്കും. അവർക്ക് ഭോഗത്തിനും മറ്റ് സാമ്പത്തിക പ്രവർത്തനങ്ങൾക്കും അധികം ശ്രദ്ധയില്ലാതെ ആത്മീയ പ്രവർത്തനങ്ങൾ ഊന്നി ജീവിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ളവരാണ് ബ്രാഹ്മണ, അതായത് ബ്രഹ്മത്തെ അറിയുന്നവർ, ബ്രഹ്മത്തിനെ അറിയാൻ വേണ്ടി യത്നിക്കുന്നവർ. അപ്പൊ അതിനും പുറമെ നമ്മളാണെങ്കിൽ ഒരു ഭക്തനാണെങ്കിൽ ഭഗവാനെ അറിയാൻ വേണ്ടിയിട്ട് യത്നിക്കുന്നവരാണ്. അപ്പൊ അത്തരത്തിലുള്ള ബ്രാഹ്മണ ബുദ്ധി ഉള്ളവരാണ് എപ്പോഴും ഒരു സമൂഹത്തില് ഉന്നത അവസ്ഥയിലിരിക്കുന്നവർ. അതിന് താഴെ രാജ്യം കാക്കുകയും സുരക്ഷ, ഇത്തരത്തിലുള്ള ആത്മീയ പ്രവർത്തനങ്ങൾ ചെയ്യുന്ന ആളുകളെയും അതായത് സജ്ജനങ്ങളെയും രക്ഷിക്കുന്നതാണ് ഈ തൊട്ട് താഴെയുള്ള ക്ഷത്രിയ ആളുകളുടെ ബുദ്ധി. അതിനുശേഷം അതിന് താഴെയാണ് കൃഷി, ഗോരക്ഷ, അപ്പോൾ മറ്റ് അഗ്രികൾച്ചർ. അതായത് ഇവർക്കെല്ലാം ഭക്ഷണം നമ്മൾ എന്തായാലും വേണം. അപ്പോ അതിനു വേണ്ടിയിട്ടുള്ള കൃഷി, അതുമാതിരി ഗോരക്ഷ, കന്നുകാലി വളർത്തൽ. അപ്പൊ ഇതുകൊണ്ടുള്ള ട്രേഡ്, ബിസിനസ്, അപ്പൊ ഇതെല്ലാം അതിന് ശ്രദ്ധയൂന്നിട്ട് അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരുണ്ടാവും. അതിനുശേഷം ഈ 3 വർണ്ണങ്ങളെയും സേവിക്കുന്നവർ, അതായത് സർവീസ്, അവർക്ക് വേണ്ടിയിട്ടുള്ള അസിസ്റ്റൻസ് കൊടുക്കുന്നവര്, അവരാണ് ശൂദ്രർ എന്ന് പറയുന്നത്. അപ്പൊ ഇപ്പോഴും എപ്പോഴും ഏത് കാലത്തും എവിടെയും ഇത്തരത്തിലുള്ള ആളുകൾ കാണാം. ആരും ഒന്നിനൊന്ന് താഴെ ഉയർന്നത് അങ്ങനെയൊന്നുമില്ല. പരസ്പരം ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ബന്ധിപ്പിച്ചും ഏകോപിപ്പിച്ചും പോകുമ്പോൾ മാത്രമാണ് ശരിയായിട്ടുള്ള രീതിയിൽ ഒരു സമൂഹം മുന്നോട്ട് പോകുന്നത്. അപ്പൊ അതിൽ തന്നെ ആത്മീയപരമായിട്ട് മുന്നിട്ട് നിൽക്കുന്നവർ ഏത് സമയത്തും എപ്പോഴും ഉയർന്നവരാണ്. അവർക്ക് ഉയർന്ന ചിന്താഗതിയും ലളിതമായിട്ടുള്ള ജീവനവുമാണ്. അതാണ് ഈ ഭക്തിയുടെ പ്രത്യേകത. അതായത് ശ്രീമദ് ഭാഗവതത്തിൽ ഭഗവാൻ കൃഷ്ണൻ ഉദ്ധവനോട് പറയുന്നത് ഒരു വാക്യം, പ്രിയപ്പെട്ട ഉദ്ധവ, എല്ലാ മനുഷ്യരും കർമ്മനിരതരാണ്. വേദോക്തമായതോ ലൗകികമായോ ആകട്ടെ ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെടാതിരിക്കാൻ വയ്യ. അപ്പോ നമ്മൾ മനുഷ്യർക്ക് ജനിച്ചു കഴിഞ്ഞാല് പലതരത്തിലുള്ള പ്രവൃത്തികളിൽ എന്തായാലും ഏർപ്പെടണം. ഒരു ശരീരം, ജീവൻ നിലനിൽക്കണമെങ്കിൽ പലതരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യേണ്ടതുണ്ട്. അതങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഇതിലെ ഏതെങ്കിലും അവർ കൃഷ്ണാബോധത്തോടെ, അപ്പൊ എന്തായാലും നമ്മൾ പ്രവൃത്തി എടുത്താലേ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ പ്രവൃത്തി ഭഗവത് സേവനത്തിനോടനുബന്ധിച്ച് അതോടൊപ്പം തന്നെ ഈ കൃഷ്ണാബോധത്തോട് കൂടിയിട്ട് ഭഗവാന്റെ ആരാധനയും
അതിനോടൊപ്പം തന്നെ ഉണ്ടെങ്കിൽ അവർ ഈ ലോകത്തും പരലോകത്തും സുഖം അനുഭവിക്കും. ഇക്കാര്യത്തിൽ സംശയമേ വേണ്ട. കൃഷ്ണാബോധത്തോടെയുള്ള ഏത് പ്രവർത്തനവും എല്ലാവരുടെയും എല്ലാവിധത്തിലുള്ള അഭിലാഷങ്ങളും നിറവേറ്റുവാൻ സഹായിക്കുന്നു എന്ന് ഇതിൽ നിന്നറിയാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം, എപ്പോഴും ഏത് സമയത്തും ഏത് കാലത്തും എന്ത് വേണം? സ്വന്തം കർമ്മത്തിനോടൊപ്പം ഭഗവത് സ്മരണ, ഭഗവത് സേവനം, ഇതെല്ലാം ഏതും സമയത്തും ചെയ്തിരിക്കുന്നവരാണ് എപ്പോഴും ശ്രേഷ്ഠകരമായിട്ടുള്ളവർ. അത് ആരാണ് പറഞ്ഞത്? ഭഗവാൻ കൃഷ്ണൻ ഉദ്ധവർക്ക് കൊടുക്കുന്ന ഉപദേശമാണിത്. ഉദ്ധവഗീത, അതായത് ഭാഗവതത്തിൽ അത് പറയുന്നുണ്ട്. അപ്പൊ ഇപ്രകാരം ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ, ശൂദ്രഭേദമോ ബ്രഹ്മചാരി ഏത് തരത്തിലുള്ള വർണ്ണമോ ഇത് ഏതൊക്കെ ആകട്ടെ, നമുക്ക് കിട്ടിയിരിക്കുന്ന ആ കർമ്മം ഏതപ്പോ ഒരു വീട്ടിലെ ഒരു അമ്മയുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം പാകം ചെയ്യണം, മറ്റു കുട്ടികളെ വേണ്ട വിധത്തിൽ പരിപാലിക്കണം. അപ്പൊ അതിനോടൊപ്പം തന്നെ ഭഗവത് സേവയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവരുടെ ആ പ്രവർത്തനം ശ്രേഷ്ഠമായിട്ട് തീരുന്നു. അങ്ങനെ അവർക്ക് ശാന്തി കൈവരുന്നു. ആ പ്രവൃത്തികളുടെ ഫലം എല്ലാം ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കൃഷ്ണനെ ആരാധിക്കുകയും ചെയ്യട്ടെ. എല്ലാ സ്ഥിതിഗതികളെയും അത് ക്രമവൽക്കരിച്ചുകൊള്ളും. ഈ ലോകത്തുള്ള എല്ലാ ആളുകൾക്കും ശാന്തിയും സന്തോഷവും കൈവരും. നാരദ പഞ്ചരാത്രത്തിൽ ഭക്തിയുത സേവനത്തിന്റെ നിയാമക തത്വങ്ങളെ കുറിച്ച് ഇങ്ങനെ പറയുന്നു. വേദഗ്രന്ഥങ്ങളിൽ പറയുന്നതും ഭഗവാന്റെ സംതൃപ്തിയെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള ഏത് കർമ്മങ്ങളും ഭക്തിയുത സേവനത്തിന് നിയാമക തത്വമായിട്ട് വിശുദ്ധ ആചാര്യന്മാർ അംഗീകരിക്കുന്നു. ഒരു യഥാർത്ഥ ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ഭഗവാന് വേണ്ടി ക്രമമായി ചെയ്യുന്ന ഏത് സേവനവും ഒരുവനെ ശുദ്ധമായ ഭഗവത് പ്രേമത്തിൽ ചെയ്യുന്ന സേവനത്തിന്റെ തലത്തിലേക്ക് ഉയർത്തപ്പെടുന്നു. അപ്പൊ നമ്മള് ഭഗവത്ഗീതയില് കർമ്മയോഗത്തിനെ കുറിച്ചിട്ട് നല്ല പോലെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അത് തന്നെയാണ് ഇപ്പൊ ഇതിൽ പറയുന്നത്. അപ്പൊ ഏതൊക്കെ തരത്തിലുള്ള കർമ്മങ്ങളാണെങ്കിലും അത് ശ്രേഷ്ഠമാവണമെങ്കിൽ എന്ത് വേണം? ഒരു യഥാർത്ഥ ഗുരുവിന്റെ ഏതൊരു കർമ്മമാണെങ്കിലും അത് ശ്രേഷ്ഠമാവണമെങ്കിൽ, അതായത് അകർമ്മത്തിലേക്ക് എത്തണമെങ്കിൽ എന്ത് ചെയ്തുകൊണ്ടിരിക്കണം? സർവദാ ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കും. ഭഗവത് സ്മരണം, ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ടിരിക്കണം. എങ്കിൽ മാത്രമേ ആ കർമ്മം ശ്രേഷ്ഠമാവുള്ളൂ. അതോടൊപ്പം തന്നെ ആ കർമ്മത്തിന്റെ ഫലത്തിൽ നിന്ന് മാറ്റി അതിൽ നിന്നെല്ലാം ഉയർന്ന് ആ കർമ്മം അകർമ്മത്തിലേക്ക് വരികയുള്ളൂ. എന്നാൽ മാത്രമേ ആ സംസാര ചക്രത്തിൽ നിന്ന് നമ്മളെ ഭേദിച്ച് പുറത്തേക്ക് പോകുവാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ അത് തന്നെയാണ് ഈ ഭാഗവതത്തിലെ ഭഗവാൻ കൃഷ്ണൻ ഉദ്ധവർക്ക് നൽകിയിരിക്കുന്ന ഉപദേശവും. ചിലപ്പോ പവർ കട്ടാവാൻ അറിയില്ല. മഴയുണ്ട് ഇവിടെ. കട്ടായി കഴിഞ്ഞാല് ചിലപ്പോ ശരിയാവും, ചിലപ്പോ ക്ലാസ് കട്ടാവാൻ സാധ്യതയുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞു വെച്ചതാണ്. ഇപ്പൊ ഭക്തിയുടെ ക്ലാസിഫിക്കേഷൻ, തരംതിരിവ്, അതാണ് സാമാന്യ ഭക്തി, സാധനാ ഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഇതാണ് ഭക്തിയുടെ തരംതിരിവ്. സാമാന്യ ഭക്തി, സാധനാഭക്തി, ഭാവഭക്തി, പ്രേമഭക്തി. ഇതിനെ കുറിച്ച് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിങ്ങൾ നോട്ട് ചെയ്തായിരുന്നില്ലേ? ഇതെല്ലാം ഉണ്ടാവും. ഓക്കെ. അത് കൃഷ്ണാബോധത്തിനുള്ള യോഗ്യതയെ കുറിച്ചിട്ട് നമ്മൾ പറഞ്ഞിരുന്നു. സർവ ഇന്ദ്രിയങ്ങളും ആ ഭഗവാൻ കൃഷ്ണന്റെ സേവനത്തിന് വേണ്ടിയിട്ട് വിനിയോഗിക്കുക. അതാ കൃതി സദ്യേ ഭവത്സാധ്യ ഭവസാ സാധനാഭിത. സർവ ഇന്ദ്രിയങ്ങളാൽ എല്ലാം തന്നെ ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട്
ഏഹ്, വിനിയോഗിക്കുക. അതാണ് സാധനാഭക്തി. ഇന്ദ്രിയങ്ങളാൽ ചെയ്യപ്പെടുന്ന ഏതൊരു പ്രവൃത്തിയുടെയും ഭാവസ്നേഹ ഭക്തി ഉൽപ്പന്നമാകുമോ അതിനെ സാധനാഭക്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ സർവ്വ ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിക്കുക എന്നുള്ളതാണ്. അതുമാതിരി മൂലതത്വം, ശരിയായിട്ടുള്ള കൃഷ്ണാബോധം എന്ന് പറഞ്ഞത് ഒരാളിൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു കൃത്രിമമായിട്ടുള്ള ഒരു തത്വമൊന്നുമല്ല, മറിച്ച് അത് ഓരോ ജീവസത്തയുടെയും മൂലസ്വരൂപം ആണ് ശരിയാവണ്ണം കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അതായത് നമ്മൾ വേറൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കുന്ന ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു എന്താ ഒരു രീതി, ഒരു മെത്തേഡൊന്നും അല്ല, മറിച്ച് ഓരോ ജീവസത്തയിലും സഹജമായിട്ടുള്ളതാണ് കൃഷ്ണാവബോധം. അതായത് ഭഗവാൻ കൃഷ്ണന്റെ ആശ്രിതത്വത്തിൽ നിൽക്കുക, അതിനനുസരിച്ച് ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് ശരിയായിട്ടുള്ള രീതി. നമ്മൾക്കറിയാം നമ്മൾ എന്തുകൊണ്ടാണ് ഈ രീതിയിലെത്തിയത്, ഈ ഒരു അവസ്ഥയിലേക്ക് എന്തുകൊണ്ടാണ് എത്തി? ജന്മത്തിൽ ഏഹ് അതായത് ഭഗവാന്റെ ആശ്രിതത്വത്തിൽ നിന്ന് വ്യതിചലിച്ച് സ്വതന്ത്രമായിട്ട് ഒരു ബുദ്ധിയും ചിന്തയും ഒക്കെ കിട്ടിയിട്ട് അങ്ങനെ പോവാൻ വേണ്ടിയിട്ട് ആ രീതിയിലേക്ക് മാറി ഭഗവാനിൽ നിന്ന് അകന്ന് പോവുക എന്നുള്ള രീതിയിൽ ആയതുകൊണ്ടാണ് നമ്മൾക്ക് ഇങ്ങനെ ഒരു ജീവിത സാഹചര്യം കൈവന്നത്. അതായത് ആ ഭഗവാന്റെ ആശ്രിതത്വത്തിൽ തന്നെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഒരിക്കലും ഇത്തരത്തിലുള്ള കെട്ടുപാടുകളിൽ ഒരിക്കലും ചെന്ന് ചാടേണ്ടതായിട്ട് വരുന്നില്ല. മറിച്ച് നമ്മൾ ഭോഗത്തിനും സുഖത്തിനും വേണ്ടിയിട്ട്, അതായത് ഭഗവാനിൽ നിന്ന് അകന്നു പോയത് കൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലുള്ള ദുരിതങ്ങളും മറ്റു കാര്യങ്ങളും എല്ലാം ദുഃഖങ്ങളും നേരിടേണ്ടി വന്നത്. മറിച്ച് ഭഗവാനെ തന്നെ ആശ്രയിക്കുകയാണെങ്കിലോ, ആ ഭഗവത് സേവനത്തിനെ തന്നെ തുടരുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്ഥിതി വരുമായിരുന്നോ? പറയൂ. അൺമ്യൂട്ട് ചെയ്തിട്ട് പറയൂ. എല്ലാവർക്കും അതാണോ അഭിപ്രായം? മറിച്ച് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? എല്ലാരും ശരിക്ക് ചോദ്യം കേട്ടില്ല. എന്താണ് ചോദ്യം ശരിക്കും കേട്ടില്ല. ആ ശരി. അപ്പൊ അതിലധികം ഇത് കുറെ എടുത്ത് കഴിയാനുണ്ട്. അത് കാരണം കൊണ്ട് ഇങ്ങനെ കുറെ അധികം ചോദിക്കാന് എന്താണ് ക്ലിയർ ആവുന്നില്ല. 38. ആ ഏതാ പേജ് നമ്പർ ആണോന്നാണോ ചോദിക്കുന്നത്? അത് 38 ചാപ്റ്റർ അവസാനിച്ചു, അധ്യായം 2 അവസാനിച്ചു. ഓക്കെ. അപ്പോ ശരിയായിട്ടുള്ള ആജീവസത്ത എന്ന് പറയുന്നത് ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ടുള്ള അതാണ് എല്ലാ മൂലതത്വം എന്ന് പറയുന്നത്. അതിൽ നിന്ന് വേറിട്ട് പോവുകയാണെങ്കിൽ ദുരിതങ്ങളും ദോഷങ്ങളും വന്നു ചേരുന്നു. മറിച്ച് ഭഗവാന്റെ ആശ്രിതത്വത്തിൽ നിൽക്കുകയാണെങ്കിൽ എന്തുവരും? നമുക്ക് ഈ ദേഹം സ്വീകരിക്കേണ്ട ആവശ്യകത തന്നെ ഇല്ലാതെ വരും. അതാണ് അതിന്റെ രീതി വരുന്നത്. അതാണ് പറയുന്നത് ഇതൊരു കൃത്രിമമായിട്ടുള്ള ഒരു മാർഗമല്ല എന്ന് പറയുന്നത്. കൃഷ്ണാബോധം കേവലം പരിശീലനത്തിലൂടെ ഉണർത്താൻ കഴിയില്ല. വാസ്തവത്തിൽ അതൊരു സമ്പ്രദായമല്ല, അതൊരു സഹജമാണ്. എല്ലാ ജീവിതത്തിലും സഹജമായിട്ടുള്ള ഒരു തത്വമാണ് അത്. ഭക്തിയുത സേവനത്തിനുള്ള നമ്മുടെ സ്വതസിദ്ധമായ കഴിവ് വികസിപ്പിക്കുവാൻ നാം ആഗ്രഹിക്കുമ്പോൾ അവ സ്വീകരിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നതിലൂടെ ആ നിർജീവ ശേഷി പ്രയോഗിക്കാൻ കാരണമാകുന്ന ചില പ്രക്രിയകളുണ്ട്. അത്തരം സമ്പ്രദായത്തെ സാധനാഭക്തി എന്ന് പറയുന്നത്. അതാണ് സർവ ഇന്ദ്രിയങ്ങളും സർവ
ശരീരത്തിലെ സർവാവയവങ്ങളും ഉപയോഗിച്ച് എന്ത് ചെയ്യണം? ആ ഭക്തിയുടെ സേവനം ചെയ്യുവാൻ ഒരാൾ പര്യാപ്തമാവണം. ഈ സമ്പ്രദായങ്ങൾ ഒരാൾ ഭ്രാന്തിൽ നിന്ന് മുക്തനാകാൻ സഹായിക്കും. ഒരു മനുഷ്യന്റെ മാനസിക രോഗം ഒരു മനോരോഗ വിദഗ്ധന്റെ നിർദ്ദേശപ്രകാരം സുഖപ്പെടുന്നത് പോലെ ഈ സാധനാ ഭക്തി അവന്റെ ഭ്രാന്തിന്റെ നിയന്ത്രിതമായിട്ടുള്ള ആത്മാവിന്റെ ഭൗതിക വിദ്യയെ മന്ത്രവാദത്തിൽ സുഖപ്പെടുത്തുന്നു. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മളെപ്പോഴും ഇപ്പൊ മിസ്റ്റിക് ആയിട്ടുള്ള ചിലവര് എന്താ ഭ്രാന്ത് എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? ഒരാൾക്ക് മെന്റലി ഡിസോർഡർ ആവുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ്? മാനസികരോഗം. അത് ശരിയാം വിധത്തിൽ നമ്മളുടെ മനസ്സ് ആ വ്യക്തിക്ക് ഉപയോഗിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് ആ വ്യക്തി അത്തരത്തിലുള്ള മെന്റലി ഡിസോർഡർ ആവുന്നത്. അതിന് പകരം ആ മനുഷ്യൻ ആ ഭക്തിക്ക് വേണ്ടി ഭഗവാന്റെ സേവനത്തിന് വേണ്ടി അത് വിനിയോഗിച്ചു എന്നുണ്ടെങ്കിൽ ഇത്തരം ഒരു അവസ്ഥ വരികയില്ല. അതുപോലെ ആ സാധന ഭക്തി അവന്റെ ഭ്രാന്തിന് നിയന്ത്രിതമായിട്ടുള്ള ആത്മാവിനെ ഭൗതിക വിദ്യയുടെ അപ്പൊ ഏത് അവസ്ഥയും എന്തിനേയും തന്നെ സുഖപ്പെടുത്തുവാൻ എന്തിനു കഴിയും? ആ ഭക്തിയുടെ സേവനത്തിന് കഴിയുന്നു. അതിനാൽ കൃഷ്ണനോട് ഭക്തിയുണ്ടെന്നതാണ് വസ്തുത, അതാണ് ശരി. എന്നാൽ ഏതെങ്കിലും വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ വേർപിരിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ മറന്നു. അതിനാൽ ഈ നിയന്ത്രണ തത്വങ്ങൾ ആത്മീയ ഗുരുവിന്റെ ഉത്തരവനുസരിച്ച് ശാസ്ത്രങ്ങളുടെ ഉത്തരവനുസരിച്ച് നമ്മുടെ ഭക്തിയുടെ സേവനം ആരംഭിക്കുന്നു. അതുമായത് ഈ ഭക്തി സേവനം മുന്നോട്ടുള്ള പ്രക്രിയയാണ്. എന്നാൽ അത്തരത്തിലുള്ള ശക്തി സ്വയം രൂപപ്പെടുത്തുമ്പോൾ യാന്ത്രികമായി പ്രക്രിയ തുടരും. അതായത് ശരിയാവണ്ണം ഒരു ശാസ്ത്രം ഗുരുവിന്റെ മേൽനോട്ടത്തിൽ മാത്രമേ ശരിയായിട്ടുള്ള ഒരു ഭക്തിയുടെ സേവനം ചെയ്യുവാൻ പാടുള്ളൂ. അല്ലാതെ നമ്മളുടെ മനസ്സിന് തോന്നുംപടി നമുക്ക് ഒരിക്കലും ഭക്തി ചെയ്യുവാൻ പാടുകയില്ല. സീനിയർ ആയിട്ടുള്ള ഡിവോട്ടീസ് അതുമാതിരി ശാസ്ത്രങ്ങൾ, ഭാഗവതം, ഭഗവത്ഗീത മുതലായ ശാസ്ത്രങ്ങൾ അനുസരിച്ച് വേണം നമ്മൾ ഭക്തി ചെയ്യുവാൻ വേണ്ടിയിട്ട്. സാധനാ ഭക്തിയുടെ ആരംഭം, അതായത് കൃഷ്ണനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഏതെങ്കിലും ഒരു തരത്തിൽ അഥവാ മറ്റൊരു തരത്തിൽ ഏതെങ്കിലും ഒരു തരത്തിൽ ഭഗവാനെ കേന്ദ്രീകരിക്കുക. തന്റെ ശിഷ്യന് സ്വയം മനസ്സ് കൃഷ്ണനിൽ കേന്ദ്രീകരിക്കാനുള്ള വഴികളും മാർഗങ്ങളും കണ്ടെത്തേണ്ടത് ആത്മീയ ഗുരുവായിട്ടുള്ള ആചാര്യന്റെ കടമയാണ്. അതാണ് സാധനാ ഭക്തിയുടെ ആരംഭം. ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുന്നതിനെ കേന്ദ്രീകരിച്ച് ശ്രീ ചൈതന്യ മഹാപ്രഭു ഈ ആവശ്യത്തിനായി ഒരു അംഗീകൃത രീതി നമ്മൾക്ക് നൽകിയിട്ടുണ്ട്. ഈ മന്ത്രോച്ചാരണത്തിന് വളരെയധികം ശക്തിയുണ്ട്. ഇത് ഉടനടി ഒരാളെ കൃഷ്ണനുമായിട്ട് ബന്ധിപ്പിക്കുന്നു. അതാണ് സാധനാ ഭക്തിയുടെ ആരംഭം. ഏതു വിധേയനെങ്കിലും ഒരാൾ തന്റെ മനസ്സ് കൃഷ്ണനിൽ കേന്ദ്രീകരിക്കണം. അപ്പോ അത് അംബരീഷ് മഹാരാജാവാണ് അതായത് ഉദാഹരണം. അപ്പൊ നമ്മൾ ഏതൊരു വിധേയനെങ്കിലും നമ്മളുടെ മനസ്സ് ഭഗവാനിൽ കേന്ദ്രീകരിക്കണം. അതുകൊണ്ട് കലുഷിതമായിട്ടുള്ള ഈ മനസ്സിൽ നിന്ന് ആ ശുദ്ധവും ശാന്തമായിട്ടുള്ള ഒരു മനസ്സ് ആക്കി തീർക്കേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ശരിയാവണ്ണം എന്ത് ചെയ്യേണ്ടത്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക. ജപിച്ച് 16 റൗണ്ട് ജപിക്കുമ്പോ എന്തുണ്ടാവും? ആ ശുദ്ധവും ശാന്തവുമായിട്ടുള്ള മനസ്സ് ക്രമേണ ആ ഭഗവാനിൽ കേന്ദ്രീകരിക്കുന്നു. അതോടൊപ്പം തന്നെ നവവിധ ഭക്തികളിൽ കൂടി ആ ദിവസം മുഴുവനും ഭഗവാനിൽ കേന്ദ്രീകരിക്കുക. ഭഗവാനിൽ കേന്ദ്രീകരിക്കുക. ഇങ്ങനെയാണ് എന്ത് ചെയ്യേണ്ടത്? കൃഷ്ണനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. അപ്പൊ ഒരു വേള നമ്മളുടെ മനസ്സ് പല വിധത്തിൽ ഇങ്ങനെ പല രീതികളിൽ ഇങ്ങനെ ചാഞ്ചല്യം ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മൾ അതൊന്നും കണക്കാക്കാതെ വകവയ്ക്കാതെ ആ നാമത്തിൽ മാത്രം ശ്രദ്ധ ചെലുത്തി ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെല്ലുന്ന സമയത്ത് അത് കേട്ടും കൊണ്ട് തുടർച്ചയായിട്ട് ചെല്ലുകയാണെങ്കിൽ ക്രമേണ മനസ്സ് എന്തായി വരും? ശാന്തമായിട്ട് ആ ഭഗവാനിൽ കേന്ദ്രീകരിക്കുവാനും ആ ഭഗവത് നാമത്തിൽ കേന്ദ്രീകരിക്കുവാനും സാധിക്കുന്നു.
അപ്പൊ 16 റൗണ്ട് മാല ചെല്ലണമെന്നുണ്ടെങ്കിൽ എത്ര മണിക്കൂർ വേണ്ടി വരും? എത്ര മണിക്കൂർ വേണ്ടി വരും? 1.25 മണിക്കൂറോ 16 മാല? 1.25 മണിക്കൂർ കൊണ്ട് ചെല്ലാൻ പറ്റും. 2 മണിക്കൂർ ഉണ്ടെങ്കിൽ നമുക്ക് ശാന്തമായിട്ട് ചെല്ലാം. സ്വന്തമായിട്ട് 2 ചെല്ലാം. മണിക്കൂർ വേണം. 2 മണിക്കൂറാണ് ഞാൻ 2 വീട്ടിൽ മണിക്കൂർ വേണം. ചെല്ലാണെങ്കിൽ 1.25 മണിക്കൂർ കൊണ്ട് ചെല്ലാം. ഒരു 2 മണിക്കൂറിനുള്ളിൽ എന്തായാലും വേണ്ടി വരും ഈ 16 റൗണ്ട് മാല ശരിയാമിതം ചെല്ലണമെന്നാണ്. ശരി, അത് ഞാൻ രാവിലെയാണ് 10 മാല ചെല്ലുമ്പോഴാണ് 1.25 മണിക്കൂർ എടുക്കാറ്. ശരിയാണ് കേട്ടോ. 2 മണിക്കൂറിനുള്ളിൽ കഴിയും. ശരിയാണ്. 2 മണിക്കൂർ രാവിലെ 1.25 മണിക്കൂർ കൊണ്ട് ഞാൻ 10 മാല ചെല്ലും. ഓക്കെ. 2 പിന്നെ മണിക്കൂർ 6 ചെല്ലാനും 3/4 മണിക്കൂർ. 6 ചില സന്ധ്യക്ക് ചെല്ലണം. അത് പിന്നെ സന്ധ്യക്ക്. അപ്പോൾ നമ്മൾക്ക് ആദ്യം അത് നമുക്കൊരു മനസ്സ് എപ്പോഴും കലുഷിതമായിട്ടായിരിക്കാം ചില സമയത്ത്. പക്ഷെ നമ്മൾ അതൊന്നും കണക്കാക്കാതെ ഈ നാമം ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അപ്പൊ ഈ കാലുഷ്യത, മനസ്സിന്റെ ആ ഒരു ഇറിറ്റേഷൻ, ഇതെല്ലാം മാറിയിട്ട് ശാന്തമാകുന്ന ഒരവസ്ഥയിലേക്ക് എത്തുന്നതായിട്ട് നമുക്ക് കാണാം. അതായത് ഈ 2 മണിക്കൂറിനുള്ളിൽ അത്തരത്തിലൊരു കാര്യം സംഭവിക്കുന്നു അവിടെ. അങ്ങനെയാണ് വരുന്നത്. അതാണ് ആദ്യത്തെ പടി. അതാണ് കൃഷ്ണനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, ഭഗവത് നാമത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. കഥോപി നവേന സ്യാത് പഞ്ചാനം പുരുഷം പ്രതി തസ്മാത് കേനാഭി ഉപായേന മനഃകൃഷ്ണ നിവേശയേ. ഏതെങ്കിലും ഒന്നിൽ, അതായത് കൃഷ്ണന്റെ രൂപം വളരെ ഗൗരവമായിട്ടുള്ള ധ്യാന രൂപേണ മനസ്സിൽ കുടികൊള്ളണം. തുടർന്ന് മുകളിൽ സൂചിപ്പിച്ച 5 വ്യത്യസ്ത പ്രക്രിയകളിൽ ഒന്നിലൂടെ ഒരാൾക്ക് ഭഗവത് ധാമത്തിലേക്ക് മടങ്ങാൻ കഴിയും. എന്നിരുന്നാലും രാജാവിനെ പോലുള്ള നിരീശ്വരവാദികൾക്ക് ഈ 5 രീതിയിലൊന്നിലും കൃഷ്ണന്റെ രൂപത്തെക്കുറിച്ച് ചിന്തിക്കുവാനോ കഴിയാത്തതിനാൽ മോക്ഷം നേടാൻ കഴിയില്ല. അതിനാൽ സൗഹൃദപരമായോ പ്രതികൂലമായോ ഒരാൾ എങ്ങനെയെങ്കിലും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കണം. നമ്മൾ ആദ്യഘട്ടത്തിൽ നമുക്ക് ഇതിനൊന്നും അർഹതയുണ്ടാവില്ല. ചിലപ്പോൾ ആ രീതിയിലേക്കൊന്നും എത്താൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ രൂപം മനഃപൂർവ്വം നമുക്ക് ഇങ്ങനെ നിർബന്ധിതമായിട്ടൊന്നും എപ്പോഴും വരില്ല. ഒരിക്കലും ഭഗവാന്റെ രൂപം വരണവരുണ്ടായിരിക്കാം. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, ഭഗവാന്റെ നാമത്തിൽ, ആ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ശ്രവണത്തിൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് തന്നെ ഭഗവാന്റെ നാമം, ചെല്ലുന്ന നാമം നമ്മൾ കേൾക്കുകയും വേണം. അങ്ങനെ ചെയ്തുകൊണ്ടേയിരുന്ന് മുന്നോട്ട് പോകുമ്പോഴാണ് ഭഗവത് പദം, ഭഗവാന്റെ പാദം, ഭഗവാന്റെ മുഖം, ഭഗവാന്റെ ലീല, ഭഗവാന്റെ തത്വങ്ങൾ, ഇതെല്ലാം പിന്നീട് നമുക്ക് മനനം ചെയ്യാൻ വേണ്ടിയിട്ടും അതോടൊപ്പം തന്നെ അതിലൊരു എന്താ പറയാ കണ്ടിന്യൂറ്റി, അതായത് ഒരു തുടർച്ച കൂടുതലായിട്ടും വരാൻ സാധിക്കും. അങ്ങനെയാണ് അതിന്റെ ഉയർച്ച നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഭഗവാന്റെ രൂപം, ലീല, ഗുണം, ശ്രവണം, നാമം, അതേപോലെ തന്നെ ഇതെല്ലാം കഴിഞ്ഞ് അതിനോടപ്പുറം ആ ഭഗവാനുമായിട്ടുള്ള റിലേഷൻഷിപ്പ്, ആ ബന്ധം, അതുകൂടി ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഉള്ളത്. അത് ഈ സാധനാ ഭക്തി കഴിഞ്ഞ് ഒക്കെയുള്ള തലത്തിലാണ് അങ്ങനെ വരിക. രണ്ടു തരം സാധനാഭക്തികളുണ്ട്. അതേതൊക്കെയാണ്? വൈദി സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി. നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, ഇതെല്ലാം ചോദിക്കാം. വൈദി സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി. സാധനാഭക്തിയിൽ തന്നെ 2 തരമുണ്ട്: വൈദി സാധനാഭക്തി, രാഗാനുഗ സാധനാഭക്തി. അപ്പൊ നിങ്ങൾ ഓരോ പ്രാവശ്യം നമ്മൾ ക്ലാസ് എടുത്തു കഴിഞ്ഞിട്ട് ഈ നോട്ട് ചെയ്തതും കയ്യിലെടുത്തും കൊണ്ട് എന്ത് ചെയ്യണം? ഈ അധ്യായം, ഈ ചാപ്റ്റർ, 2ാമത്തെ അധ്യായം 1-2 പ്രാവശ്യം വായിക്കുക. എന്നിട്ട് പിന്നീട് നോട്ട് ചെയ്ത് വെക്കുക. അപ്പൊ അതിൽ തന്നെ വൈദി സാധനാഭക്തി ആദ്യ ഭാഗത്തെ നിയന്ത്രണ തത്വങ്ങൾ അനുസരിച്ച്
സേവനം എന്ന് വിളിക്കുന്നു. ഒരാൾ ആത്മീയ ഗുരുവിന്റെ ഉത്തരവ് അനുസരിച്ച് അല്ലെങ്കിൽ ആധികാരിക തിരുവെഴുത്തുകളുടെ ശക്തിയാൽ ഈ വ്യത്യസ്ത നിയന്ത്രണ തത്വങ്ങൾ പിന്തുടരണം. അതായത് വൈദ്യ സാധന ഭക്തി എന്ന് എന്നാൽ ഭഗവാൻ കൃഷ്ണന്റെ ശാസ്ത്രങ്ങൾ, അതായത് ഭാഗവതം, ഭഗവത്ഗീത മുതലായിട്ടുള്ള ശാസ്ത്രങ്ങൾ പഠിക്കുകയും അതിന്റെ നിയാമിക തത്വങ്ങൾ പിന്തുടരുകയും ചെയ്യണം. അതിനോടൊപ്പം തന്നെ ആ ഗുരുവിന്റെ നിർദ്ദേശത്തിനനുസരിച്ചും പ്രവർത്തിച്ചു മുന്നേറണം. അതാണ് വൈദി സാധന ഭക്തി. എന്താണോ നിഷ്ഠപ്രകാരം ചെയ്യേണ്ടത് ശാസ്ത്രങ്ങളിൽ, അതനുസരിച്ച് മുന്നോട്ട് പോകുക അതാണ് വൈദി സാധന ഭക്തി എന്ന് പറയുന്നത്. ഹരേ കൃഷ്ണ പ്രഭുജി, ഒരു സംശയം, അത് തന്നെയാണോ നമ്മള് നൈഷ്ഠിക ഭക്തി, നൈസർഗിക ഭക്തി എന്ന് പറയുന്നത്? അന്ന് നൈഷ്ഠിക ഭക്തി എന്ന് പറയുന്നത് ഇതന്നെ വൈദി സാധന ഭക്തി. അതായത് അതെ. ശാസ്ത്രങ്ങൾ എന്തോ പറഞ്ഞു അതനുസരിച്ച് കടുകിട തെറ്റാതെ മുന്നോട്ട് പോവുക. അതായത് പ്രാഥമികമായിട്ടുള്ള ഭക്തന്മാർ ആദ്യ കാലഘട്ടങ്ങളിൽ ഇത്തരത്തിലുള്ള നിഷ്ഠ പ്രധാനമാണ്. ആ നിഷ്ഠയിലൂടെ മുന്നോട്ട് പോകുമ്പോഴാണ് നമുക്ക് മറ്റ് സഹജ ഭക്തികളായിട്ടുള്ള രാഗ, അനുഗ ഭക്തി ഇതെല്ലാം വരുന്നത്. അപ്പൊ അതായത് ഭഗവത് ശാസ്ത്രങ്ങളും ഗുരുവിനെ അടിസ്ഥാനമാക്കി അവരുടെ ആ തത്വങ്ങളെല്ലാം പിന്തുടർന്ന് വൈദി സാധന ഭക്തി ചെയ്യുന്നു. അതായത് ഇത്ര മാല ജപിക്കുക, ഇത്ര നാമം ഉരുവിടുക, ഇന്ന സമയത്ത്, അതായത് വെളുപ്പിന് 4:30 എണീക്കുക, ആ ഭഗവാന്റെ ആരതി കാണുക, അല്ലെങ്കിൽ ഭഗവത് ആരതി ചെയ്യുക. അങ്ങനെ അപ്പൊ അത് ഒരു നിഷ്ഠ, അതങ്ങനെ തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. ആ ഭഗവാന് നിവേദ്യം പറയുക, ഭഗവാന് അങ്ങനെ എന്തൊക്കെയാണോ ശാസ്ത്രത്തിൽ പറയുന്നത് അതിനനുസരിച്ചുള്ള സേവ, അതായത് ഗുരുവിന്റെ നിർദ്ദേശം അനുസരിച്ചുള്ള സേവകൾ, അത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. അതാണ് വൈദി സാധന ഭക്തി. അപ്പൊ ഇതല്ലാതെ വേറൊന്നും ആ വ്യക്തി നോക്കുന്നില്ല. ഈ രീതിയിൽ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഇതില് നിഷ്ഠ എന്ന് പറയുന്നത് പ്രധാനമാണ്. അപ്പൊ അതിനുശേഷം രാഗാനുഗ സാധനാ ഭക്തി, അതില് സാധനാ ഭക്തിയുടെ മറ്റൊരു ഭാഗത്തെ രാഗാനുഗ എന്ന് വിളിക്കുന്നു. നിയന്ത്രിത തത്വങ്ങൾ പിന്തുടരുന്നതിലൂടെ ഒരാൾ കൃഷ്ണനുമായി അല്പം കൂടുതൽ അടുപ്പം പുലർത്തുകയും സ്വാഭാവിക സ്നേഹത്തിൽ നിന്ന് ഭക്തി സേവനം നടത്തുകയും ചെയ്യുന്ന ഘട്ടത്തിലാണ് രാഗാനുഗ ഭക്തി. ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ ആ സഹജമായിട്ടുള്ള ആ ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം ഓരോ ഭക്തനും വന്നു ചേരുന്നു. അങ്ങനെ ഒരു റിലേഷൻഷിപ്പ്, ഒരു ബന്ധം ഭക്തനും ഭഗവാനുമായിട്ട് വരുന്നു. അത് ഈ ഒരു തലത്തിൽ കൂടെ പോയെങ്കിൽ മാത്രമേ കാറ്റ് മഴയുണ്ട്, കറണ്ട് പോയി. ഇങ്ങനെ വരികയുള്ളൂ. അതാണ് രാഗാനുഗ സാധനാ ഭക്തി എന്ന് പറയുന്നത്. ഉദാഹരണം, അതിരാവിലെ എഴുന്നേൽക്കുന്ന ഒരു ഭക്തൻ, അതായത് വൈദിക സാധന ഭക്തിയുടെ ശരിയായിട്ടുള്ള രീതിയിൽ ആ നിഷ്ഠ അനുസരിച്ച് പിന്തുടർന്ന് പോയി രാഗാനുഗ സാധനാ ഭക്തിയിലൂടെ എത്തുന്നു. 2 തരം സാധനാ ഭക്തി. കൃഷ്ണനിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക ഏതെങ്കിലും തരത്തിൽ. രാഗമാർഗ ഭക്തി ലോക ഹരിതേ പ്രചാരണ, ചൈതന്യ ചരിതാമൃതത്തിൽ പറയുന്നു. സ്വതസിദ്ധമായിട്ടുള്ള ആകർഷണത്തിന്റെ തലത്താൽ ലോകത്തിൽ ഭക്തി സേവനം പ്രചരിപ്പിക്കുവാൻ ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു. അപ്പോ ചിലവരാ ജനിച്ചപ്പോഴേ തന്നെ ചിലപ്പോ രാഗാനുഗ ഭക്തിയുള്ള ഒരു അപൂർവം ആളുകൾ ഉണ്ടായിരിക്കാം. അവരെ കുറിച്ചല്ല ഞാൻ ഈ പറയുന്നത്, സാധാരണക്കാരെ കുറിച്ചിട്ടാണ് ഈ പറയുന്നത്. അപ്പോ അവർക്ക് ചിലപ്പോ ആദ്യത്തെ ഘട്ടങ്ങളൊന്നും വേണ്ടി വരില്ലായിരിക്കാം. അങ്ങനെയുള്ളവരും ഉണ്ട്. അപ്പോൾ സ്വതസിദ്ധമായിട്ടുള്ള ആകർഷണത്തിന്റെ തലത്തിൽ ആ ഭക്തി സേവനം പ്രചരിപ്പിക്കുവാൻ ആണ് ആര് പ്രത്യക്ഷപ്പെട്ടത്? ചൈതന്യ മഹാപ്രഭു ഈ ഭൂമിയിൽ വന്നത്. വൈദിക സാധനാ ഭക്തിയുടെ പരിശീലനം. ഭഗവാന് യാതൊരു അടുപ്പമോ സ്വതസിദ്ധമായിട്ടുള്ള സ്നേഹസേവനമോ ഇല്ലാതിരിക്കുകയും ആത്മീയ ഗുരുവിന്റെ അജ്ഞതയോടുള്ള
അനുസരണത്താൽ തിരുവഴുത്തുകളുടെ അനുസൃതമായിട്ടുള്ള ഒരാൾ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുമ്പോൾ അത്തരം നിർബന്ധിത സേവനത്തെ വൈദി ഭക്തി എന്ന് പറയുന്നു. അപ്പൊ വൈദി ഭക്തി എന്ന് പറയുമ്പോൾ പ്രാഥമിക ഭക്തിയാണ്. ശരിയായിട്ടുള്ള ആ നിർദ്ദേശങ്ങൾ വളരെ നിഷ്ഠയോടുകൂടി നിർബന്ധപൂർവം പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും ഈ വൈദി സാധന ഭക്തി, വൈദി ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ അതിനു മുന്നേ ഈ ഈ വ്യക്തിക്ക് ഭക്തിയെ കുറിച്ചിട്ട് വലുതായിട്ടുള്ള അറിവൊന്നുമില്ല. ആ ഗുരുവിന്റെയും ശാസ്ത്രങ്ങളുടെയും അനുസരിച്ച് അവരെന്താണ് പിന്തുടരാൻ പറയുന്നത് അതനുസരിച്ച് ചെയ്യുക. അതായത് നമ്മളെ പോലെ എന്താ ഇത്ര അധികം 16 മാല ജപിക്കുക, അതായത് രാവിലെ ഉണരുക, ആരതി കാണുക അല്ലെങ്കിൽ ആരതി ചെയ്യുക, അങ്ങനെ ഗുരുവിന്റെ നിർദ്ദേശം എന്താണോ കിട്ടിയിരിക്കുന്നത് അതാണ് ഇപ്പൊ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അപ്പൊ അത് അങ്ങനെയാണ് വൈദി സാധന ഭക്തി എന്ന് പറയുന്നത്. ക്ലിയർ ആണോ പറയുന്നത്? ക്ലിയർ ആണോ? ക്ലിയർ ആണ്. ഏ അതെ. ഓക്കെ. അപ്പൊ അതേപോലെ തന്നെ ഭാഗവതം, ഭഗവത്ഗീത ക്ലാസ്സുകൾ കേൾക്കുക, ഈ ആദ്യമായി കീർത്തനം, ഭഗവത് കീർത്തനം, ഈ ഭഗവത് നാമം, ഇതെല്ലാം ചെയ്തിട്ട് മുന്നോട്ട് പോവുക. അപ്പൊ ഇതാണ് വൈദി സാധന ഭക്തി. അതിൽ നിഷ്ഠ പ്രധാനമാണ്. ഒരു ദിവസം പോലെ അത് മുടക്കരുത്, അത് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുക. അങ്ങനെ അതാണ് ഭക്തിരസാമൃത സിന്ധുവില് 25ാമത്തെ പേജിലുള്ളത്. മരണത്തെ നിർഭയമാക്കാൻ സുഖദേവ ഗോസ്വാമി നൽകിയ വൈദി ഭക്തി തത്വങ്ങൾ: കൃഷ്ണശ്രവണം, ജപം, നിരന്തര സ്മരണം. അപ്പൊ നമ്മൾ ഇതെല്ലാം മാല ജപിക്കുന്നതിലൂടെ ആ ഭഗവാൻ കൃഷ്ണന്റെ നാമം നമ്മൾ കേൾക്കുന്നുണ്ട്, നമ്മൾ ജപിക്കുന്നുണ്ട്, നിരന്തരമായിട്ടുള്ള ആ ഭഗവത് സ്മരണ നമ്മളിൽ ഇത് ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം ആണ് വേണ്ടത്. രണ്ടു തരം സാധനാ ഭക്തി: വൈദി സാധനാ ഭക്തി. സ്മർത്തവ്യ സതതം വിഷ്ണു വിസ്മർത്തവ്യോ ന ജാതുചിത്. അതായത് ഒരു സാഹചര്യത്തിലും ഭഗവാനെ മറക്കാതെ എങ്ങനെയെങ്കിലും ആ ഭഗവാനെ എന്താ ആശ്രയിക്കുക, ഏത് വിധത്തിലും. അതായത് നമ്മളുടെ സർവശക്തിയും ഉപയോഗിച്ചിട്ട് നമ്മൾ ഭഗവാനെ ആശ്രയിക്കുക. അതാണ് ആദ്യ ഘട്ടം. ഏത് വിധത്തിലാണെങ്കിലും, അതായത് പ്രതികൂല സാഹചര്യത്തിലാണെങ്കിലും ആ ഭഗവാനെ തന്നെ മുറുകെ പിടിക്കുക, മുറുകെ ആശ്രയിക്കുക. അതാണ് അത്തരത്തിലുള്ള അങ്ങനെ ഭഗവാൻ കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുന്നു. വാസ്തവത്തിൽ ഇത് എല്ലാ നിയന്ത്രണ തത്വങ്ങളിലും ഏറ്റവും അടിസ്ഥാനമാണ്. ഏത് വിധത്തിലാണെങ്കിലും ഭഗവാനെ മുറുകെ പിടിക്കുക, ഭഗവാന്റെ ആശ്രിതത്വം, ഭഗവത് സേവനം. ഈ ലളിതമായ ക്രമത്തിലും നിരോധനത്തിലും എല്ലാ നിയന്ത്രണ തത്വങ്ങളും പൂർണ്ണമായിട്ടും കാണപ്പെടുന്നു. അപ്പൊ ഇതിനു വേണ്ടിയിട്ടാണ് എന്ത് വിധത്തിലും ഏത് അവസ്ഥയിലും നമ്മൾ ഭഗവാന്റെ ആശ്രിതത്തിൽ നിന്ന് മാറരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള വൈദി സാധന ഭക്തി ഒരു ഭക്തന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ പിന്തുടർന്നു കൊണ്ടിരിക്കുന്നതിന്റെ ഉദ്ദേശം. വൈദി സാധന ഭക്തിയുടെ പരിശീലനം: സർവവിധി നിഷേധസ്യോ ഏതയോരേവ കിങ്കര. ഈ ഉത്തരവ് പാലിക്കുകയാണെങ്കിൽ മറ്റെല്ലാ നിയമങ്ങളും നിയന്ത്രണങ്ങളും യാന്ത്രികമായി പരിധിയിൽ വരും. മറ്റെല്ലാ നിയമങ്ങളും ചട്ടങ്ങളും ഈ അടിസ്ഥാന തത്വങ്ങളുടെ സഹായികളായോ സേവകരായോ പരിഗണിക്കപ്പെടാം. അതായത് ഭഗവത് സ്മരണം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട തത്വങ്ങൾ. ബാക്കിയെല്ലാം അതിന്റെ പിന്നാലെ വരികയുള്ളൂ. എപ്പോഴും നമ്മൾ ഭഗവത് സ്മരണം, ഭഗവത് നാമം, ഭഗവത് കീർത്തനം, ഇതെല്ലാം ഭഗവത് ആശ്രയം, ഇതാണ് എപ്പോഴും മുന്നിട്ട് നിൽക്കേണ്ടത്. ബാക്കിയുള്ളതെല്ലാം യാന്ത്രികമായിട്ട് അതിന്റെ പിന്നാലെ വന്നുകൊള്ളും. പിന്നെ നിങ്ങളുടെ ഓപ്പൺ അസസ്മെന്റ് കിട്ടും. അപ്പൊ എന്താണോ പറയുന്നത് അതനുസരിച്ച് ചെയ്യുക.
അതായത് കൃഷ്ണബോധ പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ വളരെ നല്ലതാണ്. ഓരോരുത്തരും ഇപ്പോഴുള്ള ഏത് തൊഴിലിലും ഏർപ്പെടട്ടെ. കൃഷ്ണബോധത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഫലമായി ശ്രീകൃഷ്ണ ഭഗവാനെ ആരാധിക്കട്ടെ. അത് മുഴുവൻ സാഹചര്യവും ക്രമീകരിക്കും. ഈ ലോകത്തിലുള്ള എല്ലാവർക്കും സന്തുഷ്ടരും സമാധാനവും ആയിട്ട് തീരുന്നു. ഹരേ കൃഷ്ണ. അപ്പോ ഏതൊരു അവസ്ഥയിലും ഏതൊരു കർമ്മത്തിലും പെട്ട ആളാകട്ടെ, എന്താണ് മുന്നിട്ട് നിൽക്കേണ്ടത്? എന്ത് കാര്യമാണ് മുന്നിട്ട് നിൽക്കേണ്ടത്? ഭക്തിയില്. ഭക്തി, ഭഗവത് സ്മരണ, ഭക്തി. ഇത് മുന്നിട്ട് നിന്നാൽ മാത്രമേ ആ കർമ്മത്തിന് ശ്രേഷ്ഠത വരികയുള്ളൂ എന്ന് ഭാഗവതത്തിൽ ഭഗവാൻ കൃഷ്ണൻ ഉദ്ധവന് ഉപദേശിക്കുന്നതായിട്ട് നമ്മൾ മനസ്സിലാക്കി. സാധനാ ഭക്തിയെ കുറിച്ചിട്ട് നാരദ മുനി ഭാഗവതത്തിൽ പറയുന്നു. 28ാമത്തെ പേജ്, ഭക്തിരസാമൃത സിന്ധുവിന്റെ 28ാമത്തെ പേജ് എടുക്കൂ. അതിൽ പറയുന്നു, രാജൻ ഏത് മാർഗത്തിലൂടെയാണെങ്കിലും കൃഷ്ണനിൽ മനസ്സുറപ്പിക്കേണ്ടത് ഏവരുടെയും ആവശ്യമാണ്. അതിനാൽ കൃഷ്ണാവബോധം എന്ന് പറയുന്നത് മനസ്സ് കൃഷ്ണനിൽ കേന്ദ്രീകരിക്കുന്നതിനുള്ള മാർഗവും രീതിയും ശിഷ്യന് പറഞ്ഞു കൊടുക്കുക എന്ന ആചാര്യന്റെ ആത്മീയ ഗുരുവിന്റെ കടമയാണ്. അപ്പോൾ ഈ ലക്ഷ്യം സാക്ഷാത്കരിക്കാൻ ഹരേ കൃഷ്ണ മഹാമന്ത്ര ജപത്തെ കേന്ദ്രീകരിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ ആശ്രിതത്വത്തിൽ എപ്പോഴും ഇരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കേണ്ടത്. അപ്പൊ എന്താണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ് എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്ത് പറയും ഉത്തരം? മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കാൻ വേണ്ടി. ഏത് വിധത്തിലെങ്കിലും മനസ്സ് കൃഷ്ണനിൽ ഉറപ്പിക്കണം. നിരന്തരമായിട്ടുള്ള ആ ഭഗവത് ശ്രവണവും സ്മരണവും നടക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ആചാര്യന്റെ നിഷ്ഠ, ആചാര്യൻ നിർദ്ദേശത്തിനനുസരിച്ച് 16 മാല നമ്മൾ ജപിക്കുന്നത്. അപ്പൊ ഇത് വൈദി സാധനാ ഭക്തിയുടെ ഒരു ഉദാഹരണമാണ്. അങ്ങനെ വരുമ്പോൾ ഏതൊരു വ്യക്തിയിലും സുപ്തമായിട്ട് കിടക്കുന്നു. അപ്പൊ എല്ലാവരിലും സഹജമാണ് കൃഷ്ണാബോധമെങ്കിലും ആ സഹജമായിട്ടുള്ള കൃഷ്ണാബോധം എങ്ങനെയാണ് കിടക്കുന്നത്? ഓരോ വ്യക്തിയിലും ഉറങ്ങിക്കിടക്കുകയാണ്. അത് ആൾറെഡി നമ്മളിലെല്ലാം ഉണ്ടെങ്കിലും നമ്മളിൽ ആ കഴിവ് സുപ്തമായിട്ട് കിടക്കുക, ഉറങ്ങിക്കിടക്കുക, അതായത് ഷാഡായിട്ട് കിടക്കുക. അത് നമ്മൾ എന്ത് ചെയ്യണം? ഉണർത്തണം. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള വൈദി ഭക്തി പ്രക്രിയകളിലൂടെ എല്ലാം കടന്നു പോകുന്നത്. സുപ്തമായിട്ടുള്ള കൃഷ്ണാബോധം, അതായത് ഓരോ വ്യക്തികളിലും ഉണ്ട് കൃഷ്ണാബോധം. അത് അവരിൽ മറിഞ്ഞിരിക്കുന്നു എന്ന് മാത്രം. എല്ലാ ജീവസത്തകളിലും ഉണ്ട്. വിശിഷ്യ മനുഷ്യനിലെ എല്ലാവർക്കും ഉണ്ട് കൃഷ്ണാബോധം. പക്ഷെ അതെല്ലാം സുപ്തമായിട്ടിരിക്കുന്നു. പക്ഷെ നമ്മളിൽ, അതായത് വൈദി സാധന ഭക്തി പരിശീലിക്കുന്നവരിൽ അത് ഉണരുന്നു. എങ്ങനെ ഉണരുന്നു? ആ ഗുരുവിന്റെ നിർദ്ദേശവും ശാസ്ത്രങ്ങളും അനുസരിച്ച് അത് ഉണർത്തുന്നു. അപ്പൊ അതിന്റെ ഓരോരോ ഘട്ടങ്ങളാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുക എന്നുള്ളത് ആത്യന്തികമായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. സുപ്തമായിട്ടുള്ള കൃഷ്ണബോധത്തെ ഉണർത്തുവാൻ അത് ഉപകരിക്കുന്നു. സാധനാ ഭക്തി അഥവാ ഭക്തി സേവന പരിശീലനത്തെ രണ്ടായി വിഭജിക്കാം. ക്രമവൽകൃതമായിട്ടുള്ള നിയാമിക തത്വങ്ങളിൽ അധിഷ്ഠിതമാണ്. അപ്പൊ അതിന് ശരിയായിട്ടുള്ള ഒരു നിയമപ്രകാരമുള്ള കുറച്ച് തത്വങ്ങളുണ്ട്. അതനുസരിച്ചിട്ട് വേണം നമ്മളത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അത് ശാസ്ത്രങ്ങളിൽ നിന്നും ഗുരുവിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാം. അതായത് യമനിയമങ്ങൾ അനുസരിക്കണമെന്ന് പറഞ്ഞിട്ടില്ലേ എല്ലാവരോടും?
അതാണ് ഈ നിയാമിക തത്വങ്ങൾ. അതായത് ഈ വൈദിക സാധനാ ഭക്തി അനുഷ്ഠിക്കുന്ന സമയത്ത് നമ്മൾ ആദ്യം തന്നെ ഈ യമനിയമാദികൾ പാലിച്ചിരിക്കണം. അതുമാതിരി 16 റൗണ്ട് മാല ജപിച്ചിരിക്കണം. ഇതെല്ലാം ഗുരുവിന്റെ നിർദ്ദേശപ്രകാരമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുമാതിരി ഭഗവാന്റെ ആരതിയിൽ പങ്കെടുക്കണം. അതുപോലെ ഭഗവാന്റെ ശാസ്ത്രങ്ങൾ പഠിച്ചിരിക്കണം. അപ്പൊ ഇതെല്ലാം ആദ്യ കാലഘട്ടത്തിലെ ഒരു ഭക്തന് നിർബന്ധമായി ചെയ്യേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. അപ്പൊ ഇതൊന്നും അവഗണിക്കരുത് ഒരിക്കലും. അത് ബേസിക് ആണ്. അപ്പൊ ഈ ബേസിക് അവഗണിച്ചിട്ട് നമ്മൾ ഉയർന്നതിനെ തേടാൻ പോയി കഴിഞ്ഞാല് എന്തുണ്ടാവും? ഒന്നും ഇല്ലാണ്ടാവും. അതുകൊണ്ട് നമ്മളുടെ അടിത്തറ, നമ്മളുടെ ബേസിക് എപ്പോഴും സ്ട്രോങ് ആയിട്ട് വെക്കണം. അതാണ് ഇപ്പൊ ഞാനിപ്പോ ഒരു വ്യക്തി ഒരു ദിവസം 12 മണിക്കൂർ 10 മണിക്കൂർ ഭാഗവതം സ്പീച്ചും അതുമാതിരി ഭാഗവതത്തിന്റെ ക്ലാസ് എടുക്കലും മറ്റ് തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുകയാണ്. മറിച്ച് യമനിയമങ്ങൾ പാലിക്കുന്നില്ല, ഹരികൃഷ്ണ മഹാമന്ത്രം 16 റൗണ്ട് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാല് എന്തായിരിക്കും സ്ഥിതി? അതുകൊണ്ട് ഫലമില്ല. അതെന്തായിരിക്കും? അപ്പൊ അതിന്റെ അർത്ഥം വരുന്നത് അത് വിട്ടുപോകും നമ്മളിൽ നിന്ന്. ആ ഭക്തി അതെല്ലാം വിട്ടുപോകും. അതായത് നമ്മൾ ബേസിക് ആയിട്ടുള്ള ആത്യന്തികമായിട്ടും നമ്മൾ ഇതെല്ലാം ചെയ്തിട്ട് അതിൽ നിന്നാണ് നമ്മൾ ഭക്തി വരുത്തുന്നത്. ഭക്തി വരുന്നത് അങ്ങനെയാണ്. ഒരു ഭക്തന്റെ ഉയർച്ച വരുന്നത് അങ്ങനെയാണ്. അതല്ലാതെ ഇപ്പോ ഭാഗവതോ ഭഗവത്ഗീത ഇങ്ങനെ ക്ലാസ് എടുത്തോണ്ടിരിക്കുക സ്ഥിരമായിട്ട്, അല്ലെങ്കിൽ വേറെ ഒരു കൃഷ്ണബോധ എന്തെങ്കിലും ഒരു പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ ആ വ്യക്തി ചിലപ്പോൾ ആ പ്രവർത്തനത്തിന്റെ തിരക്കുകൊണ്ട് യമനിയമങ്ങളോ മറ്റ് ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിന്റെ ജപോ ഒരിക്കലും മുടക്കിക്കൂടാ. അപ്പൊ അതെല്ലാം ബേസിക് ആണ്. അപ്പൊ ഈ ഒരു പില്ലർ, ഇതിൽ നിന്ന് വേണം മറ്റു കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇതില്ലാതെ ഒരിക്കലും ഉയർന്ന തത്വങ്ങളിലേക്കോ മറ്റു കാര്യങ്ങളിലേക്കോ പോകേണ്ടതായിട്ടില്ല. ഇത് എപ്പോഴും നമ്മൾ എന്ത് ചെയ്യണം? പാലിക്കണം. ഇത് ശരിയായിട്ടും യമനിയമങ്ങളും 16 റൗണ്ട് മാല ചെയ്തിരിക്കണം. എന്നതിന് ശേഷം മാത്രമേ മറ്റ് പ്രവർത്തനങ്ങൾ, അതായത് ചിലപ്പോൾ ടീച്ചിങ് ഉണ്ടാവും, പ്രീച്ചിങ് ഉണ്ടാവും, അല്ലെങ്കിൽ സെയിൽ ഉണ്ടാവും, ബുക്ക് സെയിൽ ഉണ്ടാവും, അങ്ങനെ എന്തെങ്കിലും ഒരു സേവന ഉണ്ടാവും. പക്ഷെ നമ്മൾ ഇതെല്ലാം ചെയ്തിട്ട് വേണം അത് ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലാതെ അത് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോയിട്ട് ഇത് അവോയ്ഡ് ചെയ്യുകയാണെങ്കിൽ ഒരിക്കലും ശരിയായിട്ടുള്ള ഒരു മാർഗം അല്ല. അപ്പൊ അതുകൊണ്ട് ബേസിക് എപ്പോഴും പ്രാഥമിക ഘട്ടം, തലം എപ്പോഴും ശരിയാക്കി വയ്ക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതാണ് വൈദിക ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ആ നിഷ്ഠ എന്ന് പറയുന്നത് വളരെ പ്രധാനം ആണ്. ഹരേ കൃഷ്ണ. ഇന്നത്തെ ക്ലാസ് കഴിഞ്ഞു. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ കി ജയ്. നിതായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ. നിങ്ങൾക്ക് ക്ലാസ് ക്ലിയർ ആവുന്നില്ലേ പറയുന്നത്?